നമസ്കാരം. ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളെയും വിവിധ തരത്തിലുള്ള പൂജകൾ, ഹോമങ്ങൾ എന്നിവകളെയും പരിചയപ്പെടുത്തുന്ന എൻ്റെ വീഡിയോയിലേക്ക്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോമങ്ങളിൽ വെച്ച് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഹോമമായിട്ടുള്ള ചണ്ഡികാഹോമത്തിനെ പറ്റിയിട്ടാണ്. ഇവിടെ എന്താണ് ചണ്ഡികാഹോമം, എന്താണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്, എന്താണ് അതിൽ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഓരോ തരത്തിൽപ്പെട്ട പൂജകളും ഓരോ തരത്തിൽപ്പെട്ട ഹോമങ്ങളും, അത് എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിലെന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ തത്വം എന്താണ് എന്നത് പരമാവധി ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. അത് ഒരു കാരണമോ അല്ലെങ്കിൽ ഒരു തരത്തിലും പൂജ പഠിപ്പിക്കലല്ല. പൂജ പഠിപ്പിക്കേണ്ടത്, പൂജ ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഇങ്ങനത്തെ യൂട്യൂബോ അല്ലെങ്കിൽ വാട്സപ്പോ വഴി പഠിപ്പിക്കണം എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അത് നേരിട്ട് ഒരു ഗുരുദാസിൻ്റെ അടുത്ത് പോയിട്ട് പഠിക്കണം. പ്രത്യേകിച്ച് കേരളത്തിലെ തന്ത്ര പൂജയിൽ മുദ്രകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, മന്ത്രത്തിലെ ഉച്ചാരണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം ഈ ഉച്ചാരണം വ്യക്തമാവണമെങ്കിലും മുദ്രകൾ വളരെ കൃത്യമാവണമെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഒരു ഗുരുദാസിൻ്റെ അടുത്ത് പോയിട്ട് പഠിക്കണം. മാത്രമല്ല പൂജാതി കാര്യങ്ങളിൽ, തന്ത്ര കാര്യങ്ങളിലൊക്കെ ഒരു ഗുരുദാസിൻ്റെ അടുത്ത് പോയി പഠിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുമ്പോഴേ അതിനൊരു പൂർണ്ണത വരും. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഓരോ തരത്തിൽപ്പെട്ട ഹോമങ്ങളും പൂജകളും ക്ഷേത്രങ്ങളുടെയും കൺസെപ്റ്റ്, അതിൻ്റെ തത്വമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഹോമങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഹോമമാണ് ചണ്ഡികാഹോമം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മൂകാംബിക ക്ഷേത്രത്തിലാണ്, സാക്ഷാൽ മൂകാംബിക ക്ഷേത്രത്തിലാണ് ചണ്ഡികാഹോമം ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്നത്. മലയാളികൾക്ക് കേരളത്തിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്, കേരളത്തിൽ നിന്ന് അധികം ദൂരത്തല്ല മൂകാംബിക. ശങ്കരാചാര്യരുമായിട്ടുള്ള ബന്ധം കൊണ്ട് കേരള സമ്പ്രദായത്തിൽ തന്നെയാണ് ഏകദേശം അവിടുത്തെ പൂജാവിധികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ മൂകാംബിക സന്നിധിയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോമമാണ് ചണ്ഡികാഹോമം. നമുക്കറിയാം മൂകാംബിക ദേവി മൂന്ന് ഭാവത്തിലാണ് മൂകാംബികയുടെ ദർശനം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, മൂന്ന് ഭാവത്തിലാണ്. ഒരു നേരം കാളിയായിട്ടും ഒരു നേരം ലക്ഷ്മിയായിട്ടും ഒരു നേരം സരസ്വതിയായിട്ടാണ് മൂകാംബികയുടെ ആ ഒരു ഭാവം. അതിൽ തന്നെ സരസ്വതി ഭാവത്തിന് നമുക്ക് കുറച്ച് കൂടുതൽ പ്രാധാന്യമുള്ളത് കൊണ്ട് മലയാളികൾ വിദ്യാ വിജയത്തിനായിട്ടും കലകളുടെ വിജയത്തിനായിട്ടും കലകൾ പോഷിക്കുന്നതിന്, വിദ്യകൾ വർദ്ധിക്കുന്നതിനൊക്കെ ആയിട്ട് മൂകാംബികയാണ് ശരണം പ്രാപിക്കാറ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മൂകാംബിക സാക്ഷാൽ ദുർഗയാണ്. വിഗ്രഹം നോക്കിക്കഴിഞ്ഞാൽ ദുർഗാ വിഗ്രഹമാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ കളർ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കൈയിൽ ചക്രവും ഒരു കൈയിൽ ശംഖും ഒരു കൈയിൽ അഭയവും ഒരു കൈ വരതവും ഒരു കൈ വരുന്നിട്ടും ഒരു കൈ താഴ്ന്നിട്ടും ഉള്ള ഒരു വിഗ്രഹമാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ മൂകാംബികാദേവി ആ ദുർഗാപരമേശ്വരി എന്നും ചണ്ഡികാദേവി എന്നും ഒക്കെ അറിയപ്പെടുന്ന ആ സാക്ഷാൽ ആ ദേവിക്കാണ് പ്രധാനമായിട്ടും ആ ദേവി സന്നിധിയിലാണ് ചണ്ഡികാഹോമം നടക്കുന്നത്. നമുക്ക് നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൽ ചെയ്യാം, വീടുകളോടനുബന്ധിച്ച് ചെയ്യാം, ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ചെയ്യാം. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഹോമം. അപ്പോൾ ചണ്ഡികാഹോമത്തിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത്, ഇവിടെ ദേവി തന്നെ പറയുന്നുണ്ട് രണ്ട് രീതിയിൽ ദേവിയെ ആരാധിക്കാം. ഒന്ന്, പത്മമിട്ട്, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ കളം വരച്ചു എന്ന് പറയും, പത്മമിട്ട് അതിൽ വിളക്ക് വെച്ച് ആ വിളക്കിലേക്ക് ദേവിയെ ആവാഹിച്ച് പൂജിച്ച് പായസം മുതലായ നിവേദിച്ച് ധാരാളം മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന നടത്തി ദേവിയെ സന്തോഷിപ്പിക്കുന്ന പൂജ, ഭഗവതി സേവ എന്ന് പറയും കേരളീയ സമ്പ്രദായത്തിൽ. കർണാടക സമ്പ്രദായത്തിലൊക്കെ ദുർഗാ നമസ്കാരം എന്ന് പറയും. തമിഴ് സമ്പ്രദായത്തിലൊക്കെ ദുർഗാപരമേശ്വരി പൂജ അല്ലെങ്കിൽ ശാന്തി ദുർഗാ പൂജ എന്നൊക്കെ പറയും. അതൊരു സമ്പ്രദായം. രണ്ടാമത്തെ സമ്പ്രദായം, ഹോമകുണ്ഡം ഉണ്ടാക്കിയ ഹോമകുണ്ഡത്തെ അഗ്നിയിൽ ദേവിയെ പൂജിച്ച് ആ അഗ്നി ദേവിയുടെ മുഖമായി സങ്കല്പിച്ച് അതിലേക്ക് ആ ദേവിയെ അതിലേക്ക് ദേവിയുടെ സാന്നിധ്യത്തിനെ ആവാഹിച്ച് അതിലെ ദേവി മാഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട്, 700 ശ്ലോകങ്ങളിൽ 700 മന്ത്രങ്ങൾ ചൊല്ലി എള്ള് ചേർത്ത ശർക്കര പായസം ഹോമിക്കുക, അതാണ് ചണ്ഡികാഹോമം. അപ്പോൾ ഒന്ന് വിളക്ക് പത്മം മുഖേന ദേവിയെ പൂജിക്കാം, ഒന്ന് ഹോമമുഖേന ദേവിയെ പൂജിക്കാം. അപ്പോൾ ഹോമമുഖേനയുള്ള ദേവിയുടെ ഒരു പ്രധാനപ്പെട്ട പൂജയാണ് ചണ്ഡികാഹോമം. ദേവി മാഹാത്മ്യം, ദേവി പ്രീതിക്കായിട്ട് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കർമ്മമാണ് ദേവി മാഹാത്മ്യം. 700 ശ്ലോകങ്ങളാണ് അതിലുള്ളത്. 700 ശ്ലോകങ്ങളും 700 മന്ത്രങ്ങളാണ്. ഭാരതത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ എല്ലാ സ്ഥലത്തും ദേവി ഉപാസനയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥമാണ് ദേവി മഹാത്മ്യം. ചണ്ഡി സപ്തശതി,
ദുർഗാ സപ്തശതി എന്നൊക്കെ അതിന് പേരുണ്ട്. സപ്തശതി എന്ന് പറഞ്ഞാൽ 700 ശ്ലോകങ്ങൾ. ദുർഗാ സപ്തശതി, ചണ്ഡീ സപ്തശതി എന്നൊക്കെ ആ ഗ്രന്ഥത്തിന് പേരുണ്ട്. ആ ഗ്രന്ഥത്തിലുള്ള എല്ലാ ബുക്കിലുള്ള എല്ലാ ശ്ലോകങ്ങളും മന്ത്രങ്ങളാണ്, 13 അധ്യായങ്ങളിലായിട്ട്. അപ്പൊ അതിലെ ദേവി മഹാത്മ്യം പാരായണം ചെയ്ത് അതിലെ ഓരോ വരികൾ എന്ന് പറഞ്ഞാൽ ഓരോ ശ്ലോകങ്ങൾ കഴിയുമ്പോഴും എള്ള് ചേർത്ത ശർക്കര പായസം ദേവിക്കായിട്ട് ഹോമിക്കുന്നതിനാണ് നമ്മൾ ചണ്ഡികാഹോമം എന്ന് പറയുക. എള്ള് ചേർത്ത ശർക്കര പായസമാണ് ഇതിലെ ഹോമാന്തരീക്ഷം ഏറ്റവും പ്രധാനം. അപ്പൊ ചണ്ഡികാദേവിയെയാണ് പൂജിക്കുന്നത്. ചണ്ഡികാദേവി അല്ലെങ്കിൽ ദുർഗാപരമേശ്വരി, ചണ്ഡികാപരമേശ്വരി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടും. സത്യാൽ ദുർഗ തന്നെയാണ് ദേവി. ആ ഹോമകുണ്ഡം ഉണ്ടാക്കി, ആ ഹോമകുണ്ഡത്തിൽ അഗ്നി ഉണ്ടാക്കി, ആ അഗ്നിക്ക് വേണ്ട പരിചരണങ്ങളും ഹോമാചാരം മുതലായ കാര്യങ്ങളൊക്കെ വൈദിക സമ്പ്രദായത്തിൽ ചെയ്ത് വലതുഭാഗത്ത്, ആ ഹോമകുണ്ഡത്തിൻ്റെ വലതുഭാഗത്ത് പത്മമിട്ട് അതിൽ 3 കലശങ്ങൾ വെച്ച് ആ കലശങ്ങളിൽ ലക്ഷ്മി, കാളി, സരസ്വതി 3 പേരെയും പൂജിക്കും. ചില ആൾക്കാരെ സമ്പ്രദായത്തിൽ ഒരു കലശം വെക്കുമ്പോൾ അതിൽ സാക്ഷാൽ ദുർഗാപരമേശ്വരിയാണ് പൂജിക്കുക. എന്നിട്ട് ഈ ഹോമകുണ്ഡത്തിൽ ആ ദേവി സാന്നിധ്യത്തിനെ ആവാഹിച്ച് ആ അഗ്നി ദേവിയുടെ മുഖമായി സങ്കല്പിച്ച് ആ അഗ്നിയിലേക്ക് ദേവി മഹാത്മ്യം പാരായണം ചെയ്ത് ഓരോ സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേകരി നാരായണി നമോസ്തുതേ സ്വാഹ, ഇങ്ങനെ ഓരോ ശ്ലോകങ്ങളും ചൊല്ലി ആ എള്ളി ചേർത്ത ശർക്കര പായസം ഹോമിക്കുക. അതാണ് ദേവി മഹാത്മ്യത്തിൻ്റെ കാതൽ, ഇതാണ് അതിൻ്റെ എസൻസ്, പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിന് ചെയ്യുന്ന രീതികളിലും വ്യത്യാസം ഉണ്ടായിരിക്കും. എല്ലാവരും ഒരേ രീതിയിൽ തന്നെ ചെയ്തോളണമെന്നില്ല. ഇത് പ്രധാനമായും കർണാടകയിൽ നിന്നുള്ള സമ്പ്രദായം ഇതുകൊണ്ട് കർണാടക സമ്പ്രദായത്തിലാണ് പൂജാവിധാനങ്ങളൊക്കെ നടക്കുന്നത്. ഓരോ അധ്യായം കഴിയുമ്പോഴും ഒരു പൂർണാഹുതി ചെയ്യും. ഓരോ അധ്യായം കഴിയുമ്പോഴും പൂർണാഹുതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കർമ്മം ചെയ്യും. എല്ലാം കഴിഞ്ഞ അവസാനം മഹാപൂർണാഹുതി നടക്കും. ഈ മഹാപൂർണാഹുതിയിൽ വസ്ത്രങ്ങൾ, സാരി, അതുപോലെ തന്നെ ആഭരണങ്ങൾ, പഴങ്ങൾ, മാലകൾ, അങ്ങനെ ഒരു ദേവിക്ക് വേണ്ട എല്ലാം കൂടി ചേർത്ത് ഒന്നിച്ച് ആ ഹോമകുണ്ഡത്തിൽ സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കേരളീയ തന്ത്രപ്രകാരം, കേരളീയ സമ്പ്രദായത്തിൽ ഈ ഒരു സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചിട്ടില്ല. കാരണം കേരളത്തിലെ സമ്പ്രദായം അനുസരിച്ചിട്ട് വസ്ത്രം കത്തുന്നത് മോശമായിട്ടാണ് കണക്കാക്കുക. പ്രത്യേകിച്ച് പൂജയുടെയിലും ക്ഷേത്രങ്ങളിലൊക്കെ വസ്ത്രം കത്തുക എന്ന് പറഞ്ഞത് മോശമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വസ്ത്രം ഹോമിക്കാൻ നമ്മൾ സാധാരണ കേരളീയ സമ്പ്രദായത്തിലില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വസ്ത്രം ഹോമിക്കാത്ത സമ്പ്രദായത്തിലാണ് പൂർണ്ണാഹുതി ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഓരോ അധ്യായം കഴിയുമ്പോഴും പൂർണ്ണാഹുതിക്കായിട്ട് പഴങ്ങൾ പൂർണ്ണാഹുതി ചെയ്യുക എന്നൊരു സമ്പ്രദായമുണ്ട്. അവസാനം എല്ലാം കൂടി ചേർത്ത് പൂർണ്ണാഹുതി ചെയ്യുക എന്നൊരു സമ്പ്രദായമുണ്ട്. അതുപോലെ തന്നെ ദേവി മഹാത്മ്യത്തിൻ്റെ ഓരോ ഇടയിൽ ചില ഉപവാച മന്ത്രങ്ങൾ, ഊജു മന്ത്രങ്ങളൊക്കെ, ദേവി ഉപവാച, ദേവ ഊജു, ആ സമയത്തൊക്കെ ത്രിമധുരം അല്ലെങ്കിൽ വെറ്റില ഹോമിക്കുന്ന സമ്പ്രദായക്കാരുണ്ട്. അപ്പോൾ അതായത് നമ്മളിതിൻ്റെ സമ്പ്രദായങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കേരളീയ സമ്പ്രദായ പ്രകാരം, കേരളീയ ഹോമാചാര പ്രകാരം ഹോമകുണ്ഡത്തിൻ്റെ ആചാരങ്ങളൊക്കെ ചെയ്ത് ഈ കലശത്തിന് പകരം പത്മമിട്ട് അതിൽ ദേവിയെ പൂജിച്ച് ആ അഗ്നികുണ്ഡത്തിൽ ദേവിയുടെ സാന്നിധ്യത്തിനെ ആവാഹിച്ച് പൂജിച്ച് അതിലേക്ക് ഈ ദേവി മഹാത്മ്യം ചൊല്ലി എള്ളി ചേർത്ത് ശർക്കര പായസം ഹോമിക്കുക എന്ന സമ്പ്രദായമാണ് കേരളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കർണാടക സമ്പ്രദായത്തിലൊക്കെ കുറേ കൂടിയൊക്കെ വളരെ ഗംഭീരമായിട്ട് അവരുടെ സമ്പ്രദായ പ്രകാരം മനുഷ്യ ഇടയ്ക്കിടയ്ക്ക് വാദ്യഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പ്രധാനമായും ഹോമിക്കാൻ ഒരാൾ ആചാര്യനും പാരായണം ചെയ്യാൻ മറ്റൊരു ആചാര്യനുമാണ് ഉണ്ടാവാറുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് ഇതാണ്. ഇതിൻ്റെ ഹോമ ആചാരങ്ങൾ, ഹോമ സമ്പ്രദായങ്ങൾ, പൂജാവിധാനങ്ങൾ, അതിലൊക്കെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് അതാത് ആചാര്യന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് പഠിക്കേണ്ടതാണ്. ഇനി 100 തവണ പാരായണം ചെയ്ത് ഹോമിക്കുന്ന ശത ചണ്ഡീയാഗണ്ട്, 1000 തവണ പാരായണം ചെയ്ത് ഹോമിക്കുന്ന സഹസ്ര ചണ്ഡീയാഗണ്ട്, ഇതൊക്കെ ഓരോരുത്തരുടെയും കഴിവും അവരുടെ സാഹചര്യങ്ങളും അനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതോടൊപ്പം തന്നെ, ഈ ഹോമത്തിനോടൊപ്പം തന്നെ 3 കന്യകകൾ, അല്ലെങ്കിൽ 9 കന്യകകളെയാണ്, 9 കുട്ടികളെ, 2 മുതൽ 10 വരെയുള്ള കുട്ടികളെ ദേവിയുടെ ദുർഗയുടെ 9 ഭാവങ്ങളായി കണ്ടിട്ടുണ്ട്. നവദുർഗ എന്നുള്ള സങ്കല്പത്തിൽ പൂജിച്ച് അവരെ സന്തോഷിപ്പിക്കുന്ന കർമ്മമുണ്ട്. ഇനി 9 കുട്ടികളെ കിട്ടിയെങ്കിൽ മിനിമം 3 കുട്ടികളെങ്കിലും കാളി, ലക്ഷ്മി, സരസ്വതി എന്നുള്ള സങ്കല്പത്തിൽ പൂജിക്കാറുണ്ട്. ഒരു സുമംഗലിയെ പൂജിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഹോമത്തിനോട് ആദ്യം ഹോമം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഗണപതി ഹോമം ചെയ്ത് നവഗ്രഹങ്ങളുടെ മന്ത്രങ്ങളെ കണ്ട് ഹോമം ചെയ്ത് ഗായത്രി മന്ത്രം കണ്ടൊക്കെ ഹോമം ചെയ്തിട്ട് ഈ ചണ്ഡികാഹോമം ആരംഭിക്കുന്ന സമ്പ്രദായമുണ്ട്. ഈ ഹോമാവസാനത്തിൽ ദേവിയുടെ പരിവാരങ്ങൾക്കും ഭൂതഗണങ്ങൾക്കുമായിട്ട് ബലി തൂവുന്ന സമ്പ്രദായമുണ്ട്. ഗുരുതി ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. ദേവിയുടെ പരിവാരങ്ങൾക്ക് മാത്രമായിട്ട് ബലി തൂവുക ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചതുഷ്ഷ്ടി യോഗിനികൾ, 64 യോഗിനികൾക്ക് ബലി തൂവുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഇന്ദ്രൻ, അഗ്നി, യവൻ, നിരതി മുതലായ അഷ്ടദിക്പാലകർക്ക് ബലി തൂവുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സമ്പ്രദായ വ്യത്യാസമാണ്.
അപ്പൊ നമ്മൾ ചണ്ഡികാഹോമം കാണുമ്പോൾ ഓരോരുത്തരുടെയും സമ്പ്രദായങ്ങളിലെ രീതികളിലൊക്കെ വ്യത്യാസം കാണാം. അപ്പൊ കേരളീയ രീതിയിൽ പൂജിക്കുകയാണെങ്കിൽ പൂജാ സമ്പ്രദായത്തിൽ വ്യത്യാസം കാണാം, കർണാടക രീതിയിൽ പൂജിക്കുകയാണെങ്കിൽ കുറച്ച് വ്യത്യാസങ്ങൾ കാണാം, തമിഴ്നാട് സമ്പ്രദായത്തിൽ ചെയ്യുമ്പോൾ പൂജയിൽ കുറച്ച് വ്യത്യാസങ്ങൾ കാണാം. അതൊക്കെ പൂജയിലുള്ള വ്യത്യാസങ്ങളാണ്. പക്ഷെ അതിൻ്റെ എസൻസ്, അതിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ എള്ളു ചേർത്ത ശർക്കര പായസം ഈ ദേവിയെ പൂജിച്ച അഗ്നികുണ്ഡത്തിൽ, ദേവിയുടെ സാന്നിധ്യമുള്ള അഗ്നികുണ്ഡത്തിൽ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്ത് ഓരോരോ ശ്ലോകങ്ങൾ കഴിയുമ്പോഴും ഈ സ്വാഹ ചേർത്ത് എള്ളു ചേർത്ത ശർക്കര പായസം ഹോമിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ അധ്യായം കഴിയുമ്പോഴും ഗുണ്ടാഹുതി, അവസാനം മഹാഗുണ്ടാഹുതി മുതലായ ക്രമങ്ങൾ, ഇതൊക്കെ അവരവരുടെ ഗുരു ഉപദേശം മൂലം ചെയ്യേണ്ടതാണ്. ദേവീ പ്രീതിക്കായിട്ട് പറയപ്പെടുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ദേവീ മഹാത്മ്യ പാരായണവും ഈ ദേവീ മഹാത്മ്യം ഉപയോഗിച്ചിട്ടുള്ള ഈ ചണ്ഡികായ ഹോമവും. ദേവിക്ക് ദേവി ഉപാസനയ്ക്കായിട്ട് ഇന്ത്യ മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഈ ദേവീ മഹാത്മ്യം. ആപത്തുകൾ നീങ്ങാനായിട്ട് ഏറ്റവും ഫലപ്രദമാണ് ഈ ദേവി മഹാത്മ്യത്തിൻ്റെ പാരായണം. ദേവി മഹാത്മ്യം മുഴുവനായിട്ട് പാരായണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ 11-ാം അധ്യായം നാരായണീ സ്തുതി വളരെ ശ്രേഷ്ഠമാണ്. നമ്മളെല്ലാവരും ചെല്ലുന്ന സർവമംഗളമംഗല്യ എന്നൊരു പ്രാർത്ഥനയ്ക്ക് അതിലാണ് വരുന്നത്. അപ്പോൾ ദേവി ഉപാസനയ്ക്കായിട്ട് പറയപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ എല്ലാ വിധത്തിലുള്ള ആപത്തുകളും തടയുന്നതിനും അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഉന്നമനങ്ങൾ നമുക്കുണ്ടാകുന്നതിനും ഒക്കെ ഈ ദേവി മഹാത്മ്യത്തിൻ്റെ പാരായണം വളരെ ശ്രേഷ്ഠമാണ്. അത്ര ഗംഭീരമായ ഒരു ഗ്രന്ഥമായിട്ടാണ് ദേവി മഹാത്മ്യത്തിനെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ദേവി മഹാത്മ്യം ഉപയോഗിച്ച് ഈ ദേവിയുടെ 3 ഭാവങ്ങളെ, കാളി, ലക്ഷ്മി, സരസ്വതി എന്ന സങ്കല്പത്തിൽ, ആ ചണ്ഡിക എന്ന സങ്കല്പത്തിൽ, ദുർഗ എന്ന സങ്കല്പത്തിൽ ഈ ദേവിയെ പൂജിച്ച് ആ ദേവിക്കായിട്ട് ഇത് ഹോമിക്കുന്നതാണ് ദേവി മഹാത്മ്യം, ഈ ചണ്ഡിക ഹോമം. ചില ആൾക്കാർ ദുർഗയുടെ മൂലമന്ത്രമാണ് ഉപയോഗിക്കാറുള്ളത്, ചില ആൾക്കാർ നവാക്ഷരി എന്ന മന്ത്രം കൊണ്ടാണ് പൂജിക്കാറുള്ളത്. ഇതൊക്കെ ഒരു ഗുരുപദേശം പോലെ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൺസെപ്റ്റ് ഇതാണ്, ഇതിൻ്റെ സമ്പ്രദായം ഇതാണെന്നാണ് ഇവിടെ പറയുന്നതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ചണ്ഡികാഹോമത്തിനെ പറ്റി അത്യാവശ്യം ഒരു അറിവ് എല്ലാവർക്കും ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ 9526040391. അതുപോലെ തന്നെ ഞാൻ എഴുതിയിട്ടുള്ള കേരളീയ ക്ഷേത്ര പരിചയം എന്നൊരു പുസ്തകത്തിൽ കേരളീയ ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് അത്യാവശ്യം ഒരു ഭക്തൻ അടഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകം ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ ഒന്നുകൂടി പറയുന്നു, 95 260 40 3 9. മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം. നമസ്കാരം.